السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على أشرف الأنبياء والمرسلين على آله وصحبه أجمعين دعوة إسلامي كميديا قرآن بدنا نموت نال بترند فرشد ما سورة الفاتحة يد مالك يوم الدين نما هتايا آية تندرستان تل يوم القيامة يكوري چولا വിവരണങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ ഖബർ ഷരീഫിൽ നിന്ന് എഴുന്നേൽക്കുന്നതായ ആ വിവരണം കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു. ആദ്യമായി ഭൂമിയിൽ നിന്ന് പരലോക യാത്രയിലേക്കുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പരിശുദ്ധമായ ബുറാഖ് എന്ന വാഹനപ്പുറത്ത് ലിവാ ഉൽ ഹംദം ചുമന്ന് പരിശുദ്ധമായ കിരീടം ധരിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണത്. മഹാന്മാരായ മലായിക്കത്തുൽ കിറാമിൻ്റെ അകമ്പടിയോടുകൂടി സ്വർഗലോകത്തേക്കുള്ള യാത്രയാണ്. പിന്നീട് സുമ്മ യജ്മഉല്ലാഹു അൽ അർവാഹ ഫിസ്സൂർ, ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ സിയൂത്തി റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ അജന്നത്തു വന്നാർ വഫഖദത്തുൽ ഔലാദ് എന്ന മഹത്തായ ഗ്രന്ഥത്തിൽ പറയുന്ന വിവരണമാണല്ലോ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തുടരുന്നു, സുമ്മ യജ്മഉല്ലാഹു അൽ അർവാഹ ഫിസ്സൂരി, എല്ലാ അർവാഹുകളെയും സൂർ എന്ന മഹത്തായ ആ സൃഷ്ടിയിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നു. എന്നിട്ട് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുന്നു വീണ്ടും ഒരു ഊത്തുകൂടെ ഊതുവാൻ. ആ ഊത്തോടുകൂടി എല്ലാ അർവാഹുകളും ഭൂലോകത്ത് മരണപ്പെട്ടു പോയ എല്ലാ ശരീരങ്ങളിലും നിന്നും പുറപ്പെട്ട എല്ലാ ആത്മാക്കളും അതാ അവിടെ പുറപ്പെടുകയാണ്. എങ്ങനെയാണ് തേനീച്ചകളെ പോലെ ആ ആത്മാകൾ പുറത്തേക്ക് വരുന്നു. ആകാശവും ഭൂലോകം മുഴുവനും അഥവാ അന്തരീക്ഷം മുഴുവനും നിറയുന്ന രീതിയിൽ തേനീച്ചകളുടെ ഒരു കൂട്ടം വന്നതുപോലെയുള്ള ഒരവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഫയഖൂലുല്ലാഹു അസ്സ വജല്ല വഇസ്സതി വജലാലി ലാ തർജിഉന്ന കുല്ലു റൂഹിൻ ഇലാ ജസദിഹാ, ഓരോ ആത്മാവും അവയുടെ ശരീരങ്ങളിലേക്ക് മടങ്ങിക്കൊള്ളട്ടെ എന്നൊരു ആജ്ഞാപനം റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതോടുകൂടി ഓരോ റൂഹുകളും ഭൂമിയിൽ ആ അർവാഹുകളുടെ അജ്സാദുകളെ പരതുകയാണ്. ഓരോ റൂഹും അതിൻ്റെ ശരീരവും എവിടെയാണെന്ന് അന്വേഷിച്ച് അധികം താമസിയാതെ തന്നെ അതിൻ്റെ ശരീരങ്ങളെ കണ്ടെത്തുകയും ആ റൂഹുകൾ അങ്ങോട്ട് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ആത്മാവോടുകൂടെ ആ ജഡങ്ങൾ ശരീര ഭൂമിയിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ആ സമയം ഫയഖൂലുൽ കാഫിറു യാ വൈലനാ മം ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നുവല്ലോ, ഞങ്ങൾ ഉറക്കറയിൽ നിന്ന് ആരാണ് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് എന്ന് അവിശ്വാസിയായ വ്യക്തി ചോദിച്ചു പോകുന്നതാണ്. മാത്രമല്ല സത്യവിശ്വാസിയായ ആളുകൾ പറയും, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ, ഇത് ഞങ്ങളുടെ രക്ഷിതാവായ റബ്ബ് വാഗ്ദത്തം ചെയ്തതായ ദിനമാണ്. സത്യവും മുർസലുകളായ ആളുകൾ പ്രവാചകന്മാരൊക്കെ ഞങ്ങളോട് പ്രബോധനം ചെയ്ത സത്യമായ ആ സംഭവം നടന്നിരിക്കുകയുമാണ് എന്ന് സത്യവിശ്വാസികളും പറയും. അങ്ങനെ അവരുടെ ശരീരങ്ങൾ നഗ്നമായ ശരീരവുമായി കണ്ണുകളിൽ ഇരുട്ട് പരണ്ടുകൊണ്ട് ഹൃദയങ്ങൾ വളരെയധികം വേവലാതിയിലും വേജാറിലുമായിക്കൊണ്ട് യൗമുൽ ഖിയാമയുടെ ആ വിഷയം ആലോചിച്ച് വേവലാതിയിലും വേജാറിലുമാണ് എല്ലാവരും. എല്ലാവരും അവരുടെ ആ കബറിടങ്ങളിൽ നിന്ന് പുറപ്പെടുകയാണ്. ഓരോ ആളുകളും അവരുടെ പ്രത്യേകമായ വ്യത്യസ്ത അവസ്ഥകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. കൊമിൻഹും മൈ യഹ്ശുറു മിൻ ഖബ്രിഹി വലിസാനുഹു മുൽവൻ അലാ ഖഫാ, ചിലർ ഖബറിൽ നിറഞ്ഞെഴുന്നേൽക്കുമ്പോൾ അവരുടെ നാവ് പിരടിയിലേക്ക് വരിഞ്ഞിട്ടുണ്ടാകും, പിരടിയിലേക്ക് എത്തുമാറ് അത് വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ്. അവരാരാണ്? ബഹുവല്ലദി യഷ്ഹദു സൂറ വലം യതുബ്, ഭൂലോകത്ത് ജീവിച്ച കാലത്ത് കള്ളസാക്ഷി പറഞ്ഞവനാണ്, പിന്നീട് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുമില്ല അവൻ. മറ്റൊരു വിഭാഗം, യഹ്ശുറു ബിലാ ലിസാനിൻ, നാവ് തന്നെ ഇല്ലാതെ പുറപ്പെടുന്ന ആളുകളുണ്ട്. അവർ അല്ലദീ യുങ്കിറു ഷഹാദ വമിൻഹും മൈ യഹ്ശുറു, ഷഹാദത്ത് കലിമയെ നിഷേധിച്ചവരാണ്, അവർക്ക് നാവ് തന്നെ ഉണ്ടാകില്ല. അതുപോലെ വമിൻഹും മൈ യഹ്ശുറു വൽ ഖൈഹു വസ്സദീദു യസീലു മിൻ ഫർജിഹി, ചിലർ പുറപ്പെടുന്നു ചലവും ചീഞ്ചലവും ഒക്കെ അവരുടെ ഗുഹ്യസ്ഥാനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിലക്കാണ് പുറപ്പെടുന്നത്. അവർ ബഹുവല്ലദീ യസിനി വലം യത്തുബ്,
വിചാരിച്ചു പിന്നീട് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയ ആളുകളാണവർ. ഒമിൻഹും മയ്യഹ്ഷുറു അസ്ബദൽ വജി അസ്റഖൽ ഐനൈനി വഹുവല്ലദീ യകുലു അംവാലിയതാമാ ഗുൽമാ. കറുത്ത മുഖത്തോടുകൂടെ പൂച്ചക്കണ്ണുകളോടുകൂടെ പുറപ്പെടുന്നൊരു കൂട്ടരുണ്ട്. അവർ അനാഥ മക്കളുടെ ധനം അക്രമപരമായി ഭക്ഷിച്ചവരാണ്. ഒമിൻഹും മയ്യഹ്ഷുറു മജദൂമൻ മുബ്റസൻ വഹുവല്ലദീ യശ്റബുൽ ഖംറ്. കുഷ്ഠരോഗമായും വെള്ളപ്പാണ്ട് രോഗവുമായി പുറപ്പെടുന്ന കൂട്ടരുണ്ട്. അവർ കള്ളുകുടിയന്മാരായിരുന്നു. ഒമിൻഹും മയ്യഹ്ഷുറു ഫീ ഖബ്രിഹി സഖ്റാൻ വഹുവല്ലദീ യതഹദ്ദസു ഫീ അംജിദ് ദുനിയാ ഫിൽ മസാജിദ്. തികച്ചും ലഹരി ബാധിതരെ പോലെ ഖബറിൽ നിന്ന് പുറപ്പെടുന്ന കൂട്ടരുണ്ട്. അവർ പള്ളികളിൽ ഐഹികമായ ദുന്യവിയായ വിഷയങ്ങൾ സംസാരിച്ചിരുന്ന കൂട്ടരാണ്. സുമയഖിഫൂന ഇൻദ ബൈത്തുൽ മുഖദ്ദിസ്, എല്ലാവരും ബൈത്തുൽ മുഖദ്ദിസിൻ്റെ അടുത്തേക്ക് ഒരുമിച്ച് കൂടുകയാണ്. وسبب ذلك ان الله يمر نارا ان تحيط بالدنيا فينظرون النار فيهربون منها الى اي يجتمعوا الى بيت المقدس. അങ്ങോട്ടായിരുന്നുവല്ലോ ഒമ്പതാം സൂചിപ്പിച്ചതുപോലെ യമനിൽ നിന്നുള്ള ഒരു ഗംഭീരമായ തീഗോളം വരുന്ന ഘട്ടം. ആ തീജ്വാലയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി എല്ലാവരും ഓടിയെത്തുന്നത് ഷാമിലാണ്, അഥവാ ബൈത്തുൽ മുഖദ്ദിസിൻ്റെ ആ ഭാഗത്തേക്കാണ് അവർ ഓടിപ്പോവുക. അവർ ഖബറിൽ എഴുന്നേൽക്കുമ്പോഴും അവർ എത്തിച്ചേരുന്നത് ആ ബൈത്തുൽ മുഖദ്ദിസിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ഒമങ്കാന മുമനൻ ഇൻതഫഅത്തിൻ നാറു അം വജീഹി വഹഫത്ത് ബിഹിൽ മലായിക്ക സുമ്മ യഫ്തരിഖൂന സുഫൂഫൻ ഫതബഖൽ മുഅ്മിനൂന സലാസത സുഫൂഫിൻ തൂലു കുല്ലി സഫിൻ മസീറത്തു അശ്രി സിനീന. അങ്ങനെ എല്ലാ ആളുകളും ആ മഹ്ഷറയാകുന്ന ഒരു വലിയ ഒരു സഭ അവിടെ സംജാതമാവുകയാണ്. അണി അണികളായി അവർ അണിനിരക്കുകയാണ്. മലക്കുകൾ അവരെ ഒരുമിച്ച് കൂട്ടി അണികളാക്കി മാറ്റുകയാണ്. അവർ ഓരോ സഫുകളായി, ഓരോ സഫിൻ്റെയും നീളം അഷറു സിനീന 10 വർഷത്തെ വൈദൂരമുണ്ടാകും ഓരോ സഫിൻ്റെയും ഓരോ അണിയുടെയും നീളം. അതുപോലെ അത്ര തന്നെ വീതിയുമുള്ള അണികളാണ്, നിരയാണ് അവിടെ നിരക്കുന്നത്. ഇൻഷാല്ലാ അതിനുശേഷമുള്ള വിവരണങ്ങൾ അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.